സന്ദീപ് വാര്യരെ ബിജെപി സംസ്ഥാന വക്താവ് സ്ഥാനത്തു നിന്ന് പുറത്താക്കി. കോട്ടയത്ത് ചേർന്ന ബിജെപി നേതൃയോഗത്തിലാണ് തീരുമാനം. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഒഴിവാക്കിത്തരാമെന്ന് വാഗ്ദാനം ചെയ്ത് വ്യവസായികളിൽ നിന്ന് പണം പിരിച്ചതിനാണ് നടപടി. സംഘടനാപരമായ തീരുമാനമെന്ന് കെ സുരേന്ദ്രൻ അറിയിച്ചു. സംസ്ഥാന വക്താവായിരുന്ന സന്ദീപ് വാര്യർക്കെതിരെ ഗുരുതര പരാതികളാണ് നേതൃത്വത്തിന് ലഭിച്ചത്. പാർട്ടിയെ ഉപയോഗിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്നായിരുന്നു നേതൃത്വത്തിന് ലഭിച്ച പരാതികളിലൊന്ന്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കൊല്ലം ജില്ലാ പ്രസിഡന്റുമാരാണ് പരാതി നൽകിയത്. കോട്ടയത്ത് ചേർന്ന കോർ കമ്മിറ്റി യോഗമാണ് പുറത്താക്കൽ തീരുമാനം കൈക്കൊണ്ടത്. സന്ദീപ് വാര്യരുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച്, വക്താവ് എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള സംഘടനയ്ക്ക് ചില കാഴ്ചപ്പാടുകളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വക്താവ് സ്ഥാനത്ത് നീക്കം ചെയ്തിരിക്കുക. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഒഴിവാക്കി തരാമെന്ന് വാഗ്ദാനം ചെയ്ത് തൃശൂരിലെ വ്യവസായികളിൽ നിന്ന് 7 ലക്ഷം രൂപ വാങ്ങി. എറണാകുളം ജില്ലയിൽ നിന്നും സമാനമായ മറ്റൊരു പരാതിയും ഉയർന്നു. കബളിപ്പിച്ചെന്നാരോപിച്ച്. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ വളരെ കുറവാണെങ്കിൽ ബാങ്ക് ലോൺ എന്നല്ല കല്യാണം കഴിക്കാൻ ഒരു പെണ്ണെ പോലും കിട്ടില്ല. നിങ്ങൾക്ക് ക്രെഡിറ്റ് സ്കോർ ഇംപ്രൂവ് ചെയ്യണോ? ഈ ഫ്രീഡം ആപ്പ് ഉടൻ തന്നെ ഡൗൺലോഡ് ചെയ്യൂ. ഒരു യുവതിയും സന്ദീപ് വാര്യർക്കെതിരെ രംഗത്തെത്തി. പരാതിയുടെ അടിസ്ഥാനത്തിൽ നേരത്തെ ബിജെപി നേതൃത്വം സന്ദീപ് വാര്യരിൽ നിന്നും വിശദീകരണം തേടിയിരുന്നു. വക്താവ് സ്ഥാനത്ത് നിന്നും മാറ്റിയതിന് പുറമേ കൂടുതൽ നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. ന്യൂസ് 18 കോട്ടയം. തൊഴിലിനും വിദ്യാഭ്യാസത്തിനും ഹിന്ദി പ്രാവീണ്യം നിർബന്ധമാക്കണമെന്നതുൾപ്പെടെയുള്ള പാർലമെന്റ്